ആദ്യം തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഇനി നമ്മുടെ ടയറുകളെ കുറിച്ചും അതിൻ്റെ എയർ ഫില്ല് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ പഴയ റെഫ്രിജറേറ്റർ കംപ്രസറിനെ കൊണ്ട് എങ്ങനെ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണിത്. ആദ്യം തന്നെ നമുക്ക് ടയറുകളെ കുറിച്ച് പറയാം. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നത് ടയറാണ്. ഇതിൻ്റെ ടയറിൻ്റെ മേലെ തന്നെ ഇതിൻ്റെ മാക്സിമം ലോഡ് കപ്പാസിറ്റിയും അതേപോലെ തന്നെ മാക്സിമം എയർ കപ്പാസിറ്റിയും, അതായത് എത്രത്തോളം എയർ ഇതിന് നമുക്ക് അടിക്കാൻ വേണ്ടി പറ്റും എന്നതിൽ കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടാകും. അതിൻ്റെ എല്ലാ ടയറിൻ്റെ മേലെ തന്നെ ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് പല തരത്തിലുള്ള ടയറുകൾ ഉണ്ട്. നിലവിൽ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള പലതരത്തിലുള്ള ടയറുകളുണ്ട്. അതേപോലെ അലോയ് വീലുകളുണ്ട്, പല ടൈപ്പിലുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലെ എയർ പ്രഷർ എപ്പോഴും ശ്രദ്ധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ 80% കംപ്ലൈൻറ്റ് ടയറിൽ വരുന്നത് നമ്മൾ എയർ പ്രഷർ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. എയർ കുറഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്യാതിരിക്കുകയും വല്ല കല്ലിൻ്റെ മേലെയൊക്കെ പോകുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. അതുകൊണ്ട് ടയറിൻ്റെ ഇതിൻ്റെ എയർ പ്രഷർ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. 44 PSI ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇതിൽ കൂടുതൽ, അതായത് എയർ നമ്മൾ അടിക്കുന്ന സമയത്ത് കൂടുതൽ അടിക്കാൻ പാടില്ല, അതേപോലെ വളരെ കുറവ് അടിക്കാൻ പാടില്ല. അപ്പോൾ ഇതിനേക്കാളും ഒരു 10% കുറഞ്ഞ് കഴിഞ്ഞാൽ, അതായത് 44 ഉണ്ടെങ്കിൽ ഒരു 35 അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഒരുപാട് ടയറിൽ പ്രഷർ നമുക്ക് കുറയാൻ പാടില്ല. പക്ഷേങ്കിൽ 44 ഉള്ള സ്ഥലത്ത് നമ്മൾ 50, 60, 70 ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ടയർ പെട്ടെന്ന് തന്നെ മോശമാവുന്നതായിരിക്കും. ഇങ്ങനെ പല സമയങ്ങളിലും കൂടുതൽ അടിക്കാറുണ്ട് ചില ആൾക്കാർ. അത് തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ എയർ പ്രഷർ നമ്മൾ എല്ലാ സമയത്തും ചെക്ക് ചെയ്യണം. എന്നിട്ടാകുമ്പോൾ നമ്മൾ നോർമൽ ഏത് ടയറിൻ്റെതായാലും, അതായത് ഒരു ബൈക്കിൻ്റെതായാലും കാറിൻ്റെതായാലും ഏതിൻ്റെ ആയാലും ഇതിൻ്റെ എയർ പ്രഷറും അതിൻ്റെ മാക്സിമം ലോഡ് കപ്പാസിറ്റിയും ഇതൊക്കെ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതാണ് ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എയർ ഇല്ലാത്ത സമയത്ത് നമുക്ക് വീടുകളിൽ നിന്നും കാറ്റടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഇന്ന് നമുക്ക് നിർമ്മിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട്, അതായത് ഒരു ഫ്രിഡ്ജിൻ്റെ കംപ്രസർ കൊണ്ട്, അതായത് ഇനിയിപ്പോൾ നമുക്ക് വണ്ടിയുടെ മാത്രമല്ല ചെറിയ സൈക്കിളിൻ്റെ കാറ്റും നമുക്ക് ഇതിനെ കൊണ്ടടിക്കാം. ഇതിൻ്റെ വാൽവ് ഇതുപോലെയുള്ള വാൽവുകളുടെ സൈക്കിളിൻ്റെ ഇത് നമുക്ക് ഇതുകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ പ്രഷർ നോക്കുന്ന ഗേജാണ്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റും. ഇതിൽ PSI എന്നും ഇത് കൊടുത്തിട്ടുണ്ട്. എത്രയാണ് പ്രഷർ എന്നത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. PSI ആ വെള്ള കളറുള്ളതാണ്. അതിൻ്റെ ആ ബാർ ആണ് മേലെ കാണുന്ന വൈറ്റ് കളറിലത് കാണിക്കുന്നത്. ഇതുപോലെ ഒരു പ്രഷർ ഗേജും നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഈ തരത്തിൽ എയർ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ എത്രത്തോളമാണ് ഇത് എയർ എന്ന് നമുക്ക് കണക്കാക്കാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു പ്രഷർ ഗേജ് കൂടി നമ്മൾ മേടിക്കേണ്ടതുണ്ട്. അതേപോലെ നമുക്ക് നോർമൽ എയർ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോസ്, ബാക്കിയുള്ള കാര്യങ്ങളും. അതേപോലെ നമുക്ക് ഫ്രിഡ്ജിൻ്റെ കംപ്രസർ, പഴയ ഫ്രിഡ്ജ്, മോശമായ ഫ്രിഡ്ജിൻ്റെ കംപ്രസറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ വീടുകളിൽ ഉപയോഗശൂന്യമായിട്ട് നമ്മൾ വലിച്ചെറിയുന്ന, അതായത് ആക്രി കച്ചവടക്കാർക്ക് കൊടുക്കുന്ന ഫ്രിഡ്ജുകളിലെ കംപ്രസറുകൾ തന്നെ, കംപ്രസറുകൾ പലതും വർക്കിംഗ് ആണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ കംപ്രസർ മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എത്രയോ കാലം ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് അതായത് നിങ്ങൾ കാണുക, ഈ ടൈപ്പ് പ്രഷർ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഇതാണ് കംപ്രസർ. ബാക്ക് സൈഡിൽ, ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന കംപ്രസർ. ഇത് നമുക്ക് ഇൻലെറ്റ് ഔട്ട്ലെറ്റ് ഉണ്ട്, അതായത് ഗ്യാസിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും ഇതിലുണ്ട്. ഇതിൻ്റെ വയറിംഗ് ഡയഗ്രം ഇങ്ങനെയാണ് വരുന്നത്. ഇൻലെറ്റ്, എയർ ഇൻലെറ്റ് ഉണ്ട്, അതേപോലെ ഔട്ട്ലെറ്റ്. അത് നോർമൽ ഫ്രിഡ്ജിൽ വരുന്ന സമയത്ത് ഗ്യാസ് ഇൻലെറ്റും ഗ്യാസ് ഔട്ട്ലെറ്റും, കംപ്രസ് ചെയ്തിട്ടുള്ള എയർ, അതായത് കംപ്രസ് ചെയ്തിട്ടുള്ള ഗ്യാസ് പുറത്തേക്ക് പോകുന്നതും നമ്മൾ സക്ഷൻ വരുന്നത്. ഇതിൽ സ്വിച്ച് ഉണ്ട്, 2 സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. കപ്പാസിറ്റർ നിങ്ങൾക്ക് നോർമലിലേക്കാൾ നേരെ ഡബിൾ നമുക്ക് കൊടുക്കാം. അതായത് ഒരു 2.5 ആണെങ്കിൽ നമുക്ക് 5 കൊടുക്കാം. അതുപോലെ 2 കപ്പാസിറ്റർ കൊടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് അതേപോലെ ഔട്ട്ലെറ്റ് ഒരു ഹോസ് കൊടുത്തിട്ട്
അതേപോലെ ടയറിലേക്ക് നമുക്ക് കാറ്റടിക്കാൻ ഉപയോഗിക്കുന്ന ആ കണക്ടർ കൂടി നമുക്ക് ഒന്ന് മേടിക്കാൻ കിട്ടും. അങ്ങനെ പ്ലഗിലേക്ക് ഇതാണ് ഇതിൻ്റെ വയറിംഗ് ഡയഗ്രം എന്ന് പറയുന്നത്. മൊത്തത്തിലുള്ള വർക്കിംഗ് ഡയഗ്രമാണത് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കംപ്രസർ. ഇത് പുതിയത് മേടിക്കുകയാണെങ്കിൽ പുതിയത് മേടിക്കാൻ നിങ്ങൾക്ക്, അല്ലാന്നുണ്ടെങ്കിൽ പഴയ ഏതെങ്കിലും ഫ്രിഡ്ജിൻ്റെ നിങ്ങൾക്ക് റിമൂവ് ചെയ്തെടുക്കാം. കംപ്രസർ മിക്കവാറും വലിയ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവാറില്ല. തണുപ്പ് വരാത്ത സാഹചര്യത്തിൽ ഗ്യാസിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും സർക്യൂട്ട് പ്രോബ്ലം കൊണ്ടോ അങ്ങനെയൊക്കെ ഒഴിവാക്കുന്നത്ര, അല്ലെങ്കിൽ പുതിയ ഫ്രിഡ്ജ് മേടിക്കുമ്പോൾ പഴയത് ഒഴിവാക്കുന്നു. ഇത് ആക്രി കച്ചവടക്കാർ കൊടുത്തു കഴിഞ്ഞാലും ഇല്ലെങ്കിലും എക്സ്ചേഞ്ച് ആണെങ്കിലും വലിയ റേറ്റൊന്നും നമുക്ക് കിട്ടുന്നില്ല. നമുക്ക് മേടിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഇതുപോലെ ഒരു വയറ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ എയർ അടിക്കുന്ന സമയത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും സ്വിച്ച് അവിടെ നിന്ന് തന്നെ നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഹോസിനോട് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് എയർ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് കൃത്യമായിട്ട് നമുക്ക് എയർ അടിക്കാൻ വേണ്ടി അതായത് ബൈക്കിനാണെങ്കിലും അതേപോലെ കാറിനാണെങ്കിലും സ്കൂട്ടിക്കാണെങ്കിലും ഏതിനു വേണമെങ്കിലും നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് ജസ്റ്റ് ലൂസ് ചെയ്തിട്ട് ഇതിനകത്തൊരു റബ്ബർ പോർഷൻ ഉണ്ട്. ചില സമയത്ത് ഇതിനകത്ത് പൊടി ഇടയിൽ കിണഞ്ഞിട്ട് ചെറിയ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഊരിയെടുത്ത് ക്ലീൻ ചെയ്ത് വീണ്ടും ഗ്രീസ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിലൊരു പ്ലാസ്റ്റിക് കവർ കൊടുത്തിട്ടുള്ളത്. ഇത് എയർ ഹോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കംപ്രസർ. കംപ്രസർ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചതാണ്. ഫ്രിഡ്ജിൻ്റെ കംപ്രസറാണ്. പവർ സപ്ലൈ വരുന്നുണ്ട്. ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എയർ അടിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത്, നിലവിൽ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, ഇത് ഒരുപാട് വർഷമായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അത് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾക്കും ഇതുപോലെ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സ്വന്തം ആവശ്യത്തിനുള്ള കാറ്റ് എയർ അടിക്കാനും വേണ്ടി പറ്റും. അത്യാവശ്യം ആർക്കെങ്കിലും വേണമെങ്കിൽ എയർ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയും പറ്റുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ലതാണ് നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് പഴയ ഒരു കംപ്രസർ ഉണ്ടെങ്കിൽ ഇതുപോലെ എയർ ഫില്ല് ചെയ്യുന്ന ഒരു സംവിധാനം നിങ്ങൾ സ്വയം നിങ്ങളുടെ വീടുകളിൽ നിർമ്മിക്കണം എന്നാണ് എൻ്റെ ഒരഭിപ്രായം. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പ്രഷർ ടയറിൻ്റെ മേലെ ശ്രദ്ധിക്കണം. അതുപോലെ അതിനേക്കാളും കൂടുതൽ അടിക്കരുത്, കൂടുതൽ പ്രഷർ കൂട്ടരുത് എന്നതാണ്. അതേപോലെ ഒരുപാട് കുറയ്ക്കാനും പാടില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പഴയ ഫ്രിഡ്ജുകൾ ഇനി വെറുതെ കളയരുത് ഒന്നുകൂടി പറയുകയാണ്.